മണ്ണെടുത്തത് വീടിന് ഭീഷണിയാകുന്നു. മഴയെത്തിയതോടെ എടാട്ടെ ഇടവലത്തെ സരോജിനി ഭീതിയിലാണ്. അഞ്ചു വർഷം മുൻപ് കല്ലുകെട്ടി ഉറപ്പുവരുത്താം എന്ന് വാക്ക് നൽകിയാണ് ജനകീയ കൂട്ടായ്മ റോഡിനു വേണ്ടി മണ്ണെടുത്തത്. എന്നാൽ ആ വാക്ക് പാഴ്വാക്കായി. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വീടിന്റെ മുറ്റം ഇടിഞ്ഞു താണതോടെ പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് സരോജിനി. എടാട്ട് കണ്ണങ്കാട്ട് ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തെ ഇടവലത്ത് സരോജിനിയുടെ വീടാണ് മണ്ണെടുത്തതിനെ തുടർന്ന് ഇടിഞ്ഞു പോകാൻ തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ മുറ്റം ഇടിഞ്ഞു താണത് ഭീതി വർദ്ധിപ്പിക്കുന്നുണ്ട്. അഞ്ചു വർഷം മുമ്പാണ് ഈ ഭാഗത്തെ 10 കുടുംബങ്ങൾക്കു വേണ്ടി ജനകീയ കൂട്ടായ്മയിൽ റോഡിനു വേണ്ടി മണ്ണെടുത്തത്. മണ്ണെടുക്കുമ്പോൾ തന്നെ മതിൽ കെട്ടി നൽകാമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ 5 കഴിഞ്ഞിട്ടും ആ വാക്ക് പാലിച്ചില്ല. പിന്നീട് ഈ വർഷം ജനുവരിയിൽ വീണ്ടും റോഡിന് വീതി കൂട്ടാനെന്നു പറഞ്ഞ മണ്ണ് ആഴത്തിലും വീടിനോട് ചേർന്നും എടുക്കുകയായിരുന്നു. ഇതാണ് വീടിന് ഭീഷണിയായി മാറിയത്. അങ്ങനെ ഇവിടെ നിന്നും ലോഡ് കണക്കിന് മണ്ണാണ് കൊണ്ടുപോയതെന്നും സരോജിനി പറഞ്ഞു. മുമ്പ് 5 മുമ്പേ മാന്തിയിട്ട് അവര് 2 മാന്തിയിട്ട് പോയിട്ട് എനിക്ക് കെട്ടിത്തരാ പറഞ്ഞിട്ട് അന്നും കെട്ടിയിട്ട ബഡ്ജറ്റ് ഇല്ലാന്നും പറഞ്ഞ് അവര് പിരിഞ്ഞുപോയി. പിന്നെ ഇപ്പൊ ആദ്യം ഈ 12 വന്നിട്ട് മാന്തിയിട്ട് ആദ്യം മണ്ണെല്ലെടുത്ത് പോയി മണ്ണെല്ലാം അവര് പുറത്തു കൊണ്ടുപോയി വിറ്റിട്ട് ഇപ്പം കെട്ടിത്തരാ അന്ന് കെട്ടി അന്നേരം സെക്കൻഡിൽ കെട്ടിത്തരാ പറഞ്ഞിട്ട് അന്ന് അങ്ങനെയെല്ലാം ആക്കി വെച്ചിട്ട് പോയി. ഇതുവരെ ആയിട്ടും കെട്ടിയിട്ട് ഇപ്പൊ എൻ്റെ വീടിൻ്റെ ചുമര അടുത്തുനിന്നാണ് ആ തൊമ്പ് വീണിന്. അത്രയും സ്ഥലം നമുക്ക് ഉണ്ടായിട്ടെങ്കിൽ അത് ആ മുമ്പിൽ നമ്മൾ 5 നേരത്തെ കൊടുത്താന്ന്. ഇപ്പം 5 ഉള്ളോട്ട് മാന്തിന് അവർ, അതുകൊണ്ടാണ് എൻ്റെ മുറ്റം അങ്ങോട്ട് വീണത്. അതും പറഞ്ഞിട്ടും അവർ കെട്ടിത്തരുമെന്ന് പറയുന്നല്ലാതെ കൊണ്ട് അവരെ ഒരു ഉറപ്പും നമുക്ക് തന്നില്ല. അങ്ങനെ വന്ന് നോക്കിയിട്ട് പോകാനും കൂടെ അവർ വൈമനസ്യം കാണിക്കുന്നവരാണ്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയെല്ലാം പ്രതികരിക്കേണ്ടി വരുന്നു. 2 പെയ്യുന്ന മഴയിൽ വീടിന്റെ മുറ്റമിടിഞ്ഞു താണതാണ് സരോജിനിയെ ഭീതിയിലാക്കിയത്. സരോജിനിയും കൊച്ചുമകനും മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. 5 കഴിഞ്ഞിട്ടും ഇതുവരെയായും കല്ലുകെട്ടി ഉറപ്പുവരുത്തി നൽകിയിട്ടില്ല എന്നും കാണിച്ച് സരോജിനി പയ്യന്നൂർ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, പിലാത്തറ.